കൊല്ലം കൊട്ടാരക്കരയിൽ ഗൃഹനാഥനെ കാണാനില്ല എന്ന് പരാതി. മൈനാഗപ്പള്ളി സ്വദേശി അനി ജോസഫിനെയാണ് കാണാതായത്. കുടുംബാംഗങ്ങൾ അന്വേഷണം ആവശ്യപ്പെട്ട് ശാസ്താംകോട്ട പോലീസിൽ പരാതി നൽകി. മൈനാഗപ്പള്ളി ഇടവനശ്ശേരിയിലാണ് നമ്മളുള്ളത്. വാർതുണ്ടിൽ കിഴക്കതിൽ എന്ന ഈ വീട്ടിലെ ഗൃഹനാഥനെ കാണാതെയായിട്ട് ഏകദേശം 9 ദിവസം പിന്നിടുന്നുണ്ട്. ഇതുവരെയും അദ്ദേഹത്തെ കണ്ടുകിട്ടാൻ സാധിച്ചിട്ടില്ല. 9-ാം തീയതിയിൽ അദ്ദേഹം ഈ വീട്ടിന്റെ ഈ മുറ്റത്ത് ഈ പടിയിൽ ഇരുന്ന് സംസാരിച്ചിരിക്കുന്നതായിരുന്നു ഈ വീട്ടിലുള്ളവർ കണ്ടത്. പിന്നെ ഈ വീട്ടിലെ ഗൃഹനാഥ ഒരു ആവശ്യവുമായി ബന്ധപ്പെട്ട് പുറത്തോട്ട് പോയ സമയത്ത് തിരിച്ചു വന്നപ്പോഴാണ് അദ്ദേഹത്തെ ഇവിടെ നിന്നും കാണാതെയായിരുന്നു. അദ്ദേഹം ഇവിടെ നിന്നും നടന്നു പോയതായിട്ട് ഇവിടെ വീട്ടിലുള്ള ഇവിടുത്തെ അച്ഛൻ കാണുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് നമുക്കൊന്ന് ചോദിച്ചറിയാം. ചേച്ചി, ശരിക്കും വളരെ ദുഃഖത്തിലാണ് നിങ്ങൾ പോയി ഒരു സാഹചര്യത്തിൽ. എങ്ങനെ, എന്താണ് പോലീസ് പരാതി നൽകിയോ? പെട്ടെന്ന് പ്രത്യേക വിശേഷങ്ങളൊന്നുമില്ല. കടബാധ്യതകളോ വഴുക്കളോ അങ്ങനെ ഒന്നും ഒരു പ്രശ്നവും ഇല്ല ഇവിടെ. പിന്നെ എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല. ഒന്നും പറഞ്ഞിട്ടില്ല, ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. പനിയും ഉണ്ടായിരുന്നു, പ്രത്യേകിച്ച് ഒരു കുഴപ്പവും. സ്വാഭാവികമായിട്ടുള്ള സംശയം, എന്തെങ്കിലും കടബാധ്യത? അങ്ങനെ ഒന്നുമില്ല. പിന്നെ വണ്ടി ഏതെങ്കിലും ലോണും ഉണ്ട്, അത് ഞങ്ങൾ അടച്ചോണ്ടിരിക്കുന്നത്. അല്ലാതെ പ്രത്യേകിച്ച് കടങ്ങളും ബാധ്യതകളും ഒന്നുമില്ല. പോലീസ് എന്താണ് പറഞ്ഞത്? പോലീസ് പറഞ്ഞ അന്വേഷിക്കുന്നുണ്ടെന്നാ പറഞ്ഞു. അവരെ കൊണ്ടാവുന്ന പോലെ അവരെ അന്വേഷിക്കുന്നുണ്ടെന്നാ പറഞ്ഞു. 9-ാം തീയതിയിൽ ഈ വീട് വിട്ട് ഇറങ്ങുന്നു ഇവിടുത്തെ ഗൃഹനാഥൻ. അന്നത്തെ ദിവസം തിരിച്ചു വരും എന്ന് കരുതി ഇവർ കാത്തിരുന്നു. തിരിച്ചു വരാതെ ആയപ്പോഴാണ് ഇവർ തൊട്ടടുത്തുള്ള ശാസ്താംകോട്ട പോലീസിൽ പരാതി നൽകുകയും ചെയ്തത്. പരാതി നൽകിയിട്ട് പോലീസ് അന്വേഷിക്കുന്നു എന്നുള്ളൊരു മറുപടിയാണ് നൽകുന്നത് അല്ലേ ചേട്ടാ? ശരിക്കും നമ്മളന്ന് വൈകിട്ട് 10 മണിയോടുകൂടി സ്റ്റേഷനിൽ പോവുകയും ഒരു 11 മണിക്കകത്ത് നമ്മൾ FIR രജിസ്റ്റർ ചെയ്യണമെന്ന് പറഞ്ഞ് SI സാറിൻ്റെ അടുത്ത് വിളിച്ചപ്പോൾ ചെയ്യാം, 1 മണി 1.5 മണിക്കകത്ത് ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് എല്ലാം ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഭരണിക്കാവ്, ചക്കോള്ളി, പതാരം ആ റൂട്ടിലെല്ലാം ഇറങ്ങി വെളുപ്പിൻ്റെ 3 മണിയായപ്പോഴത്തേക്കാണ് നമ്മളിവിടെ വന്നത്. അതുവരെയും വിവരമൊന്നും കിട്ടിയില്ല. അടുത്ത 2 ദിവസങ്ങൾ നമ്മൾ അന്വേഷിച്ചു, ഇതുവരെ ഇന്നേവരെ വിവരങ്ങളൊന്നും കിട്ടിയിട്ടില്ല. തൊട്ടടുത്ത് ബന്ധുക്കളുടെ വീടുകളിലൊക്കെ അന്വേഷിച്ചു, ബന്ധുക്കളുടെ വീടുകളിലെല്ലാം അന്വേഷിച്ചു, പള്ളികൾ അന്വേഷിച്ചു. മണ്ണർകാട് പള്ളിയിൽ പോയിരുന്നു ഒരാഴ്ച മുന്നേ, ആ പള്ളികളിലും അന്വേഷിച്ചു. ബാക്കിയെല്ലാം ഇതുവരെ ഒരു മെസ്സേജുകളും നമുക്ക് വന്നിട്ടില്ല. വീട്ടിലെ അനി ജോസഫ് ഇവിടെ നിന്നും പോകുന്നതായിട്ട് വീട്ടിലെ ഗൃഹനാഥൻ അപ്പച്ചൻ കണ്ടു അല്ലേ അപ്പച്ച? അപ്പൊ എങ്ങനെയായിരുന്നു കണ്ടത്? ഇവിടെ ഞാൻ ഈ പടി ഇതുവരെ നിൽക്കുമ്പം അപ്പൊ ഇങ്ങോട്ട് വടക്കോട്ട് പോന്നതായിട്ട് മറ്റേ പടിയാട്ടാവുന്ന മുറക്കാൻ പിടിക്കാൻ പോനെ, അങ്ങനെ ഞാൻ കണ്ടു. എന്തെങ്കിലും പറഞ്ഞിരുന്നോ? ഒന്നും പറയത്തില്ല, എന്നെ ഒന്നും ഉച്ചപ്പോന്ന് പറഞ്ഞിട്ടില്ല. സാധാരണഗതിയിൽ ഇങ്ങനെ വേറെ എവിടെങ്കിലൊക്കെ പോയിരിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടോ? ഇല്ല, അപ്പഴേ വരും. കടയിൽ പോയാൽ അങ്ങനെ മുറിച്ച് അവിടെ വന്നിട്ട് ചിലപ്പോ പോച്ചക്ക് പോകാൻ പോച്ചക്ക് പോകും. അതെ. അനി ജോസഫിന് 2 മക്കളാണുള്ളത്. അവർ രണ്ടുപേരും പഠിക്കുന്നവരാണ്. അപ്പോ അവരുടെ പെട്ടെന്ന് തന്നെ ഈ ഗൃഹനാഥൻ വീട്ടിലേക്ക് വരും എന്നുള്ള വലിയൊരു പ്രതീക്ഷയിലാണ് ഈ കുടുംബം. അപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് കൃത്യമായ ഒരു അന്വേഷണം നടത്തി അദ്ദേഹത്തെ കണ്ടെത്തണം എന്നുള്ള വലിയൊരു ആവശ്യമാണ് ഉയർന്നു വന്നിരിക്കുന്നത്. SVinish News 18 കൊട്ടാരക്കര.